ഇന്ന് നമ്മൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഡ്രയർ വർക്ക് ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ മോട്ടർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് മോട്ടർ ചെക്ക് ചെയ്യുന്നത് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം നമ്മൾ മെഷീൻ ഓൺ ആക്കുമ്പോൾ ഇപ്പോൾ ഡ്രയർ ഓണാക്കി ഇപ്പോൾ ഒരു മൂളിച്ച മാത്രമേ ഉള്ളൂ, വർക്ക് ചെയ്യുന്നില്ല. ഇത് പല വാഷിംഗ് മെഷീനും ഇങ്ങനെ കംപ്ലൈൻ്റ് ആവാറുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് കവർ ഒന്ന് അഴിച്ച് നോക്കാം. എന്നിട്ട് ഞാൻ ഒരു മോട്ടോർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ബാക്ക് സൈഡ് അഴിക്കുവാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് സ്പിന്നർ മോട്ടർ കറങ്ങുന്നില്ല. അതെന്തോ നമ്മളൊന്ന് പരിശോധിക്കുന്നതിന് ചെക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. മോട്ടർ മാറ്റുന്ന വീഡിയോ പിന്നീട് ഇടുന്നതായിരിക്കും. ഇത് ലെങ്തി വീഡിയോ ആയതുകൊണ്ട് പിന്നെ അപ്പോൾ നമ്മൾ ബാക്ക് കവർ അടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കണ്ടോ, സ്പിൻ മോട്ടറാണ് ഇരിക്കുന്നത്. അതിനകത്തെല്ലാം തുരുമ്പിച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബുഷ് പോയിട്ട് അതിലെ വെള്ളം ഇറങ്ങി മോട്ടർ കംപ്ലൈൻ്റ് ആയതാണ്. മോട്ടർ കംപ്ലൈൻ്റ് ആയത് നമുക്ക് കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂറ്റിയും കൂടെ നോക്കണം, മോട്ടറിൻ്റെ കോയിലെല്ലാം ഉണ്ടോ എന്ന്. അപ്പോൾ അതിനായിട്ട് മോട്ടറിലോട്ട് വന്ന് 3 വയർ നമ്മൾ കട്ട് ചെയ്യണം ആദ്യം. ഈ 3 വയറാണ് സ്പിൻ മോട്ടറിലോട്ട് പോകുന്നത് വയർ, അത് കട്ട് ചെയ്തു. അപ്പോൾ മോട്ടർ ചെക്ക് ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സ്ലീവ്സ് മാറ്റുക. അത് മാറ്റിയതിന് ശേഷം മീറ്റർ മൾട്ടിമീറ്റർ നമ്മൾ 20 kയിലിടുക. കണ്ടിന്യൂറ്റിയിൽ ഇട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല കോയിൽ കറക്റ്റ്. ഈ 3 കോയിൽ തമ്മിലും കണ്ടിന്യൂറ്റി കാണിക്കണം, ഓംസ് കാണിക്കണം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പം ഇതിനകത്തിപ്പോൾ ഒരു കോയിൽ കാണിക്കുന്നില്ല. അതിൻ്റെ സ്റ്റാർട്ടിങ് കോയിൽ കാണിക്കുന്നില്ല. സ്റ്റാർട്ടിങ് കോയിൽ പോയിട്ടുണ്ട് മോട്ടറിൻ്റെ. ഇങ്ങനെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ എല്ലാം മോട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല ഒരു കോയിൽ. അപ്പോൾ മോട്ടർ പോയതാണ്. മോട്ടർ മാറ്റുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.